ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നു ഏറ്റവും മികച്ച ഡിസൈൻസ് ഏറ്റവും മികച്ച ഫിനിഷിംഗിൽ ഏറ്റവും മികച്ച നിരക്കിൽ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബൈപാസ് റോഡ് പെരിന്തൽമണ്ണ മൂന്ന് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായ യുവാവ് ചികിത്സയ്ക്കായി കനിവുള്ളവരുടെ കാരുണ്യം തേടുന്നു ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന അലനല്ലൂർ സ്വദേശി 40-കാരനായ പള്ളിക്കൽ വീട്ടിൽ ജാബിറാണ് വൃക്ക മാറ്റിവെക്കലിനും തുടർ ചികിത്സയ്ക്കുമായി സഹായം തേടുന്നത് കുടുംബത്തിന് കൈത്താങ്ങായി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ ജാബിർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഡിസംബറിൽ എലിപ്പനി ബാധിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ജാബിറിന്റെ ഇരുവൃക്കകളും തകരാറിലായ വിവരം കുടുംബം അറിയുന്നത് തുടർന്ന് ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയെ സമീപിച്ചതോടെ ഡയാലിസിസ് വേണമെന്നായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത് തുടർന്ന് ആഴ്ചയിൽ 3 തവണ ഡയാലിസിസിന് വിധേയമായാണ് ജാബിർ മുന്നോട്ട് പോകുന്നത് രോഗം അവശനാക്കിയതോടെ തന്റെ ഫോട്ടോഗ്രാഫർ ജോലിയും ഉപേക്ഷിക്കേണ്ടി വന്നു ഇതോടെ വരുമാനവും നിലച്ചു ഡയാലിസിസിനും മരുന്നിനും മറ്റു ചിലവുകൾക്കുമായി ഓരോ ആഴ്ചയും 4500 രൂപയാണ് വേണ്ടത് നിലവിൽ നാട്ടുകാരുടെയും സഹായ സമിതിയുടെയും സഹകരണത്തോടെയാണ് ചികിത്സ തുടരുന്നത് എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത് ഭാര്യ വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ട് നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ നൽകുന്ന പ്രാഥമിക വിവരം ഭാര്യയ്ക്ക് വൃക്ക നൽകാൻ സാധിച്ചില്ലെങ്കിൽ 45 ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കും മറ്റ് ചികിത്സയ്ക്കുമായി ചിലവ് കണക്കാക്കുന്നത് ഭാര്യയുടെ വൃക്ക സ്വീകരിക്കാൻ സാധിച്ചാൽ 25 ലക്ഷം രൂപയും ചികിത്സയ്ക്ക് വേണം ഈ രണ്ട് തുകയും ജാബിറിന്റെ നിർധന കുടുംബത്തിന് കയ്യെത്താവുന്നതിലും അപ്പുറമാണ് ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം മാത്രമാണ് ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ ഞാൻ ജാബിറിന്റെ ജേഷനാണ് വൃക്ക രണ്ടും തകരാറിലായിക്കാണ് അപ്പോൾ പാവപ്പെട്ട കുടുംബമാണ് അപ്പോൾ സഹായിക്കുക പരമാവധി സഹായിക്കുക മാറ്റിവെക്കലിന് വേണ്ടി പരമാവധി സഹായിക്കുക ഡോക്ടർ 25 ലക്ഷം ആവും എന്നാണ് പറഞ്ഞിരിക്കുന്നത് നാലംഗ കുടുംബത്തിന്റെ ഏക അത്താണിയായ ജാബിറിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ കീടത്ത് ഫിറോസ് ചെയർമാനായും ആരിഫ് തുവശ്ശേരി കൺവീനറും വി അബ്ദുൾ സലീം ട്രഷററുമായി കേരള ഗ്രാമീൺ ബാങ്ക് അലനല്ലൂർ ശാഖയിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ച് ധനസമാഹരണവും തുടങ്ങിയിട്ടുണ്ട് ഈ കുടുംബത്തിനെ സഹായിക്കാൻ സുമനസുകളുടെ കാരുണ്യമുണ്ടാകണമെന്ന് ജാബിർ ചികിത്സാ സഹായ സമിതി അംഗങ്ങൾ അഭ്യർത്ഥിച്ചു അലനല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം വഴങ്ങല്ലി റോഡിലുള്ള ജാബിർ എന്ന യുവാവ് കഴിഞ്ഞ 3-4 മാസമായി ഇരു വൃക്കകളും തകരാറിലായി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോടെ ഇപ്പോൾ ചികിത്സയിലാണ് അദ്ദേഹത്തിന് ഇരു വൃക്കകളും തകരാറിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുകയാണ് നിർബന്ധമായും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാൽ അദ്ദേഹം ഒരു നിർധന കുടുംബാംഗമാണ് സാമ്പത്തികമായി വളരെ പ്രയാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ഭാര്യയും 3 ചെറിയ കുട്ടികളുടെയും ഏക ആശ്രയമാണ് മുമ്പ് ഫോട്ടോഗ്രാഫറായിരുന്ന ഈ യുവാവ് അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജാബിർ ചികിത്സാ സഹായ സമിതി എന്ന രീതിയിലുള്ള ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട് അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ് വളരെ ഭീമമായ ഒരു തുക തന്നെ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വരുമെന്നാണ് അറിയുന്നത് അതുകൊണ്ട് ആ തുക സമാഹരണത്തിന് വേണ്ടി ഈ സമിതിയെ സഹായിക്കണമെന്ന് എല്ലാ നല്ലവരായ സുമനസ്സുകളോടും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ് അപേക്ഷിക്കുകയാണ് 9, 6, 2 വയസ്സായ കുട്ടികളാണ് ജാബിറിന് ഈ മഹാമാരി കാലത്തും തങ്ങളെ ജനങ്ങൾ കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ജാബിറും കുടുംബവും ഒപ്പം സഹായ സമിതി അംഗങ്ങളും